ഹലോ എവരിവൺ, വെൽക്കം ടു ബോട്ടണി ബണ്ണി. നമ്മൾ ഈ വീഡിയോനകത്ത് നോക്കാനായിട്ട് പോകുന്നത് കേരള PSCയുടെ ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള നോട്ടിഫിക്കേഷനും അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസുമാണ്. കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇതാണ് ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നെയിം ഓഫ് ദ പോസ്റ്റ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ ആണ്. സ്കെയിൽ ഓഫ് പേ 35,600 മുതൽ 75,400 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് ആന്റിസിപ്പേറ്റഡ് ആണ്. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 19 to 36 ആണ്. ക്വാളിഫിക്കേഷൻ ഇവിടെ കാണാം. മാത്തമാറ്റിക്സോ ബയോളജിയോ ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് ഗ്രാജുവേഷൻ എടുത്തവർക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നവർക്ക് 8 മാസത്തെ ഒരു ട്രെയിനിങ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും അത് കണ്ടക്ട് ചെയ്യുന്നത്. മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ആസ് ത്രൂ നമ്മുടെ PSC വഴിയായിട്ടാണ്. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓഫ് PSCയിൽ നിന്നും ഇത് അപ്ലൈ നൗ കൊടുത്ത് നമുക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സെപ്പറേറ്റ് ഡിസ്കഷൻ ഗ്രൂപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് കൂടാതെയുള്ള സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരുപാടധികം റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ സിലബസ് എന്താണ് എന്നതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ കംപ്ലീറ്റ് സിലബസ് അനാലിസിസ് ആണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് നമുക്ക് പഠിക്കാനുള്ളത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ ഇംഗ്ലീഷുമാണ്. ഈ 5-6 സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഫിസിക്സിൽ നോക്കുകയാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു മെഷർമെന്റ്, ഡിസ്ക്രിപ്ഷൻ ഓഫ് മോഷൻ ഇൻ 1 dimension, ഡിസ്ക്രിപ്ഷൻ ഓഫ് മോഷൻ ഇൻ 2 to 3 dimension, laws of motion, principles of communication, solids and semiconductor devices, atomic nucleus, dual nature of matter and radiations, optics, electromagnetic waves, electromagnetic induction and magnetic current, magnetic effect of current and magnetism, current electricity, electrostatistics, waves, oscillations, heat and thermodynamics, mechanics of solids and fluids, gravitation, the motion of system of particles and rigid body, rotation, work, energy, power. ഇത്രയും ടോപ്പിക്സ് ആണ് ഫിസിക്സിൽ വരുന്നത്. കെമിസ്ട്രിയിൽ നോക്കുകയാണെങ്കിൽ ബേസിക് കോൺസെപ്റ്റ്സ് ആൻഡ് അറ്റോമിക് സ്ട്രക്ചർ, ബോണ്ടിങ് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ, സൊല്യൂഷൻസ്, റിഡോക്സ് റിയാക്ഷൻസ് ആൻഡ് ഇലക്ട്രോകെമിസ്ട്രി, കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ആൻഡ് ഓർഗാനോമെറ്റാലിക്സ്, ബേസിക് പ്രിൻസിപ്പിൾസ്, പ്യൂരിഫിക്കേഷൻ ആൻഡ് ക്യാരക്ടറൈസേഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ്, stereochemistry, organic compounds with functional groups containing halogens, polymers and biomolecules, environmental chemistry and chemistry in everyday life, organic compounds with functional groups containing nitrogen, organic compounds with functional groups containing oxygen, hydrocarbons, organic reaction mechanism, surface chemistry, chemical kinetics, chemical equilibrium, periodic properties of elements and hydrogen, states of matter. ബയോളജിയിൽ നോക്കുകയാണെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ, സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഓഫ് ദ ബോഡി, എക്കോളജി ആൻഡ് എൻവയോൺമെന്റ്, പ്ലാന്റ് കിങ്ഡം, റീപ്രൊഡക്ഷൻ ആൻഡ് ഡെവലപ്മെന്റ് ഇൻ അനിമൽസ്, അനിമൽ കിങ്ഡം, റീപ്രൊഡക്ഷൻ, ഗ്രോത്ത്, ഡെവലപ്മെന്റ്, ഡൈവേഴ്സിറ്റി ഇൻ ദ ലിവിംഗ് വേൾഡ്, ഫിസിയോളജി ഓഫ് അനിമൽസ്, origin and evolution of life, physiology of plants, biology in human welfare, genetics, biotechnology, cell and cell division. ഡയറി ടെക്നോളജിയിൽ നോക്കുകയാണെങ്കിൽ ഡയറി ഫാം മാനേജ്മെന്റ്, ഇൻട്രൊഡക്ഷൻ ടു ഡയറിയിങ്, ഡിസൈൻ ആൻഡ് കൺസ്ട്രക്ഷൻ ഓഫ് കാറ്റിൽ ഷെഡ്, സെലക്ഷൻ ഓഫ് സൈറ്റ് ഫോർ ഡയറി ഫാം, ഡയറി കാറ്റിൽ ഫിസിയോളജി ആൻഡ് ഡൈജസ്റ്റീവ് സിസ്റ്റം, ഡയറി കാറ്റിൽ മാനേജ്മെന്റ് ആൻഡ് ഹാൻഡ്ലിംഗ് ഓഫ് അനിമൽസ്, ഫീഡ്സ് ആൻഡ് ഫീഡിങ്സ്, milk production, processing and quality control, lactation, milk, fluid milk processing standards, milk products and quality assurance, dairy business management and entrepreneurship, introduction to dairy extension, dairy cooperative management, packaging of milk and milk products, marketing of milk and milk products, dairy economics. ഇതൊക്കെയാണ് നമുക്ക് ഡയറി ടെക്നോളജിയിൽ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ചാനലിൽ കവർ ചെയ്യാൻ പോകുന്നത് ബയോളജി ടോപ്പിക്സും അതുകൂടാതെ ഡയറി ടെക്നോളജിയുമാണ് നമ്മൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നത്. മാത്സിൽ നോക്കുകയാണെങ്കിൽ സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ, കോംപ്ലക്സ് നമ്പർ ആൻഡ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്, സീക്വൻസസ് ആൻഡ് സീരീസ്, പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്,
binomial theorem and mathematical induction, matrices and determinants, linear inequation, mathematical logic and Boolean algebra, trigonometry functions and inverse trigonometry functions, Cartesian system of rectangular coordinates, lines, family of lines, circles, family of circles, conic sections, vector algebra, three-dimensional geometry, statistics and probability, functions, limit and continuity, differentiation, applications of derivatives, indefinite and definite integrals, differential equations ഒക്കെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. ഹാർഡ്വെയർ, ഇൻപുട്ട് ഡിവൈസ്, ഔട്ട്പുട്ട് ഡിവൈസ്, മെമ്മറി ഡിവൈസുകൾ, സോഫ്റ്റ്വെയർ, ക്ലാസിഫിക്കേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫങ്ഷൻസ് ആൻഡ് എക്സാമ്പിൾസ്, popular application software packages, word processor, spreadsheet, database packages, presentation, image editors, use features and fundamental concept ഒക്കെയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. Basic programming, type of instructions, input, output, store, control, transfer, languages need not to be considered. Computer networks-നകത്ത് നമുക്ക് type of networks, LAN, WAN, MAN, features and application area ആണ് ഇതിനകത്ത് focus കൊടുക്കുന്നത്. Network devices, media, switch, hub, router, bridge, gateway, uses ആണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. Next internet ആണ്. Services, www, email, search engine എന്താണ്, അതിൻ്റെ examples, purposes, social media, അതുപോലെ cyber crime, cyber law, types of crimes, അതിൻ്റെ awareness level, IT Act and other laws, awareness levels plus current affairs ആണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. ഇംഗ്ലീഷിൽ നോക്കുകയാണെങ്കിൽ type of sentences and interchange of sentences, different parts of speech, agreement of verb and subject, confusion of adjectives and adverbs, comparison of adjectives, adverbs and position of adverbs, articles, the definite and indefinite articles, uses of primary and modal auxiliary verbs വരുന്നുണ്ട്. ഇത് കൂടാതെ singular, plural, change of gender, collective nouns, word formation from other words and use of prefix or suffix, compound words, synonyms, antonyms, phrasal verbs, foreign words and phrases, one word substitutes, words often confused, spelling test, idioms and their meanings ഒക്കെ വരുന്നുണ്ട്. Tag questions, infinitives and gerunds, tenses in conditional sentence, preposition, uses of correlatives, direct and indirect speech, active and passive voice, correction of sentences ഒക്കെ വരുന്നുണ്ട്. ഇനി എല്ലാവരുടെയും ചോദ്യം എന്നാണ് എക്സാം എന്നുള്ളതാണ്. PSC നോട്ടിഫൈ ചെയ്ത പ്രകാരം ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പ്രോബബിൾ ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള ഒരു മാസത്തിലായിരിക്കും. ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് എക്സാം എക്സ്പെക്ട് ചെയ്യാനുള്ളത്. എന്തായാലും നമുക്കൊരു 6 മാസത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ 6 മാസത്തെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ എക്സാം പുല്ലുപോലെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാമിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഉടനെ തന്നെ നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ആരംഭിക്കുന്നതായിരിക്കും. ഡയറി ടെക്നോളജിയും അതുപോലെ ബയോളജി ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ ഡിസ്കഷൻ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനലിലും അതുപോലെ ഡിസ്കഷൻ ഗ്രൂപ്പ്സിലും ഒക്കെ ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ട അടുത്ത ക്ലാസ്സുകളായിട്ട് നമുക്ക് കാണാം. ടിൽ ദെൻ ഇറ്റ്സ് മി യുവർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.